അഭിനേതാവാണ് ജാഫർ ഇടുക്കി. ഇടുക്കി ജില്ലയിലെ സാധാരണ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യത്തിന് ശേഷം ഓട്ടോറിക്ഷ ഓടിക്കുന്നത് മുതൽ പല ജോലികളും ചെയ്തിട്ടുണ്ട്. സീരിയൽ രംഗത്തുമാണ് ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. 8 സുന്ദരികളും ഞാനും എന്ന സീരിയലിലാണ് ആദ്യമായി താരം അഭിനയിച്ചത്. പിന്നീട് കലാഭവനിൽ പരിപാടികൾ അവതരിപ്പിച്ചിരുന്ന കാലത്താണ് ഒകെ ചാക്കോ കൊച്ചിൻ മുംബൈ, ചാക്കോ രണ്ടാമൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിക്കുന്നത്. രഞ്ജിത് സംവിധാനം ചെയ്ത് കയ്യപ്പെന്ന ചിത്രത്തിലെ വേഷം ശ്രദ്ധ നേടിയതോടെ തന്നെ നിറയെ അവസരങ്ങൾ കൈവരികയായിരുന്നു. വെറുതെ ഒരു ഭാര്യ, ബിഗ് ബി, രൗദ്രം, കാണ്ഡഹാർ, മഹേഷിന്റെ പ്രതികാരം, കട്ടപ്പനയിലെ ഋത്വിക് റോഷൻ, പരീത് പണ്ടാരി, പൈപ്പൻ ചോട്ടിലെ പ്രണയം, ഒരു സിനിമാക്കാരൻ എന്നിവയാണ് ജാഫർ ഇടുക്കിയുടേതായി ശ്രദ്ധേയരായ കഥാപാത്രം. ഇപ്പോൾ താരം തിയേറ്ററിൽ പോയി സിനിമ കാണാത്തതിന്റെ കാരണമാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു മാഗസിന് കൊടുത്ത ഇന്റർവ്യൂവിനിടയിലാണ് ഇതിപ്പോൾ വൈറലാകുന്നതും. തിയേറ്ററിൽ പോയി സിനിമ കാണില്ല, 10-16 കൊല്ലമായി കാണും തിയേറ്ററിൽ പോയിട്ട്, അതിന് പിന്നീട് വേദനിപ്പിക്കുന്ന ചില ഓർമ്മകൾ ഉണ്ടെന്നും അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തതെന്നുമാണ് താരം തുറന്നു പറയുന്നത്. ഇടുക്കിയിലുണ്ടായിരുന്നപ്പോൾ എന്റെ ഒരു അനീതിക്കുട്ടിക്ക് അവളുടെ ജ്യേഷ്ഠനുമൊക്കെ കൂടി ഞായറാഴ്ച മാറ്റിനിക്ക് ഇടുക്കി ഗ്രീൻലാൻഡ് തിയേറ്ററിൽ സിനിമയ്ക്ക് പോവുകയായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരിച്ചു. അതിൽ പിന്നെ പോകുന്നത് ഒഴിവാക്കി. ടിവിയിൽ മനസ്സിൽ പതിഞ്ഞ പഴയ സിനിമകൾ വന്നാൽ കാണും, എന്റെ സിനിമകൾ ഒട്ടും കാണാറില്ല. പിന്നെയുള്ള ഹോബി ടിവിയിൽ ന്യൂസ് കാണുന്നതാണ്, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് കാണാത്തതും ഇതുകൊണ്ടാണെന്നാണ് ജാഫർ ഇടുക്കി തുറന്നു പറയുന്നത്. നിരവധി ചിത്രങ്ങളിലൂടെ പ്രിയ നടനായി മാറിയ താരമാണ് ജാഫർ ഇടുക്കി. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള പല കഥകളും വിശേഷങ്ങളും ഒക്കെ തന്നെ താരങ്ങളുമായി പങ്കുവയ്ക്കാറുമുണ്ട്. അഭിനയ ലോകത്ത് സജീവമാണെങ്കിലും സിനിമ കാണാൻ താൻ തിയേറ്ററിൽ പോകാറില്ലാത്ത കാര്യമാണ് താരം ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.